ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂസ്ഡ് കാർ വാങ്ങാനുള്ള തയ്യാറെടുപ്പിലാണോ നിങ്ങൾ? നിങ്ങളുടെ സ്വപ്ന വാഹനം കയ്യിലെത്തുമ്പോഴുള്ള സന്തോഷത്തിലായിരിക്കും നിങ്ങൾ. പക്ഷേ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ സന്തോഷം മാറി അബദ്ധം സംഭവിക്കാൻ അധികം സമയം വേണ്ട. എത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കും ഈ അബദ്ധങ്ങൾ സംഭവിക്കാം. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ സംഭവിക്കാതിരിക്കാൻ യൂസ്ഡ് കാർ ബയ്യേഴ്സ് കോമൺ ആയി വരുത്തുന്ന മിസ്റ്റേക്കുകളെ കുറിച്ചൊന്ന് മനസ്സിലാക്കാം. അവ റിപ്പീറ്റ് ചെയ്യാതിരിക്കാം. ആദ്യമായി, അവോയ്ഡിങ് എ പ്രൊഫഷണൽ കാർ ഇൻസ്പെക്ഷൻ. പ്രൊഫഷണൽ കാർ ഇൻസ്പെക്ഷൻ ചെയ്യാതിരിക്കുന്നത് വഴി ഭാവിയിൽ ഫിനാൻഷ്യൽ അതുപോലെ തന്നെ സേഫ്റ്റി ഇഷ്യൂസ് വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളൊരു പ്രൊഫഷണൽ മെക്കാനിക് അല്ലെങ്കിൽ ഒരു ക്വാളിഫൈഡ് മെക്കാനിക്കിനെ കൊണ്ട് ഒരു പ്രീ പർച്ചേസ് ഇൻസ്പെക്ഷൻ എന്തായാലും ചെയ്തിരിക്കണം. പ്രീ പർച്ചേസ് ഇൻസ്പെക്ഷനിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാമെന്നൊന്ന് മനസ്സിലാക്കാം. എക്സ്റ്റേണൽ ഇൻസ്പെക്ഷൻ. എക്സ്റ്റേണൽ ഇൻസ്പെക്ഷൻ ചെയ്യുന്നത് വഴി വാഹനത്തിലെ തുരുമ്പ്, ഡെൻസ്, പെയിന്റ് ക്വാളിറ്റി, മിറേഴ്സ്, ലൈറ്റുകൾ തുടങ്ങിയ കാര്യങ്ങൾ ചെക്ക് ചെയ്യാം. ഒപ്പം ടയറിന്റെ കണ്ടീഷൻ കൂടി ചെക്ക് ചെയ്യാം. ഇന്റീരിയർ ഇൻസ്പെക്ഷൻ. ഇന്റീരിയർ കൺട്രോൾസ്, ഫീച്ചേഴ്സ് തുടങ്ങിയ കാര്യങ്ങൾ ഇന്റീരിയർ ഇൻസ്പെക്ഷൻ വഴി ചെക്ക് ചെയ്യാം. ഇലക്ട്രിക്കൽ സിസ്റ്റംസ്. വിൻഡോസ്, ലോക്സ്, എയർ കണ്ടീഷനിങ്, ഹീറ്റിംഗ് തുടങ്ങിയവയുടെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ്, അവയിൽ എന്തെങ്കിലും തകരാറുണ്ടോ എന്ന് തീർച്ചയായും ചെക്ക് ചെയ്തിരിക്കണം. ചെക്കിംഗ് അണ്ടർ ദ ഹുഡ്. ബോണറ്റ് ഓപ്പൺ ചെയ്ത് എഞ്ചിൻ ലീക്ക്, എന്തെങ്കിലും ആക്സിഡൻറ്റ് ഡാമേജസ്, ബെൽറ്റുകൾ, ഹോസുകൾ, ഫ്ലൂയിഡ് ലെവൽ, അവയുടെ ക്വാളിറ്റി, ബാറ്ററി തുടങ്ങിയ കാര്യങ്ങൾ ഇങ്ങനെ ചെക്ക് ചെയ്യാം. ലുക്കിംഗ് അണ്ടർ ദ വെഹിക്കിൾ. എക്സോസ്റ്റ് സിസ്റ്റം ലീക്കുകൾ, ഫ്രെയിമിലുള്ള തുരുമ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജുകൾ, സസ്പെൻഷൻ സിസ്റ്റത്തിലുള്ള തേയ്മാനം തുടങ്ങിയവ വാഹനത്തിൻ്റെ അടിയിൽ ചെക്ക് ചെയ്യുന്നത് വഴി മനസ്സിലാക്കാം. ഇൻസ്പെക്ടിംഗ് മെക്കാനിക്കൽ കോമ്പണൻസ്. ക്ലച്ച്, ബ്രേക്ക് തുടങ്ങിയവയുടെ കണ്ടീഷൻ, സ്റ്റിയറിംഗ് സിസ്റ്റത്തിൻ്റെ റെസ്പോൺസീവ്നെസ് അതുപോലെ തന്നെ അലൈൻമെൻറ്റ് കാര്യങ്ങളെല്ലാം തീർച്ചയായും ചെക്ക് ചെയ്തിരിക്കണം. ഡയഗ്നോസ്റ്റിക് സ്കാൻസ്. എന്തെങ്കിലും വാർണിംഗ് സൈനുകൾ ഉണ്ടെങ്കിൽ അവ തീർച്ചയായും സ്കാൻ ചെയ്ത് എന്താണെന്ന് മനസ്സിലാക്കണം. വാർണിംഗ് ലൈറ്റുകളെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മളുടെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതൊന്ന് ചെക്ക് ചെയ്യുമല്ലോ. ഇത്രയും കാര്യങ്ങൾ ഒരു പ്രീ പർച്ചേസ് ഇൻസ്പെക്ഷൻ ചെയ്യുന്നത് വഴി നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ തന്നെ ഒരുപാട് ടെസ്റ്റുകൾ ഉണ്ടെന്ന് തോന്നിയോ? വാഹനം വാങ്ങി പിറ്റേ ദിവസം തന്നെ വർക്ക്ഷോപ്പുകൾ കയറി ഇറങ്ങുന്നതിലും നല്ലതല്ലേ അല്പം സമയമെടുത്ത് ഇപ്പോൾ തന്നെ ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുന്നത്? രണ്ടാമതായി, നെഗ്ലക്ടിങ് ദ ഇമ്പോർട്ടൻസ് ഓഫ് എ ടെസ്റ്റ് ഡ്രൈവ്. നിങ്ങളൊരു വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് നേരം സ്റ്റിയറിംഗ് വീലിന് പിന്നിൽ ചെലവഴിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പുതിയ കാർ കംഫർട്ടബിൾ ആണോ എന്നറിയണം. ഡ്രൈവ് ചെയ്യാൻ ഈസി ആണോ എന്നറിയണം. അതുപോലെ തന്നെ പ്രോപ്പറായി എല്ലാ ഫങ്ഷൻസും വർക്ക് ചെയ്യുന്നുണ്ടോ എന്നും അറിയണം. ഏതെങ്കിലും ഒരു കാർ ഓടിക്കുന്നതും നിങ്ങൾക്ക് ചേരുന്ന ഒരു കാർ ഓടിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ടെസ്റ്റ് ഡ്രൈവിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒരു കാർ എങ്ങനെ പെർഫോം ചെയ്യുന്നു, ഹാൻഡ്ലിംഗ് എങ്ങനെയാണ്, റോഡിൽ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നൊക്കെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നതിലൂടെ മനസ്സിലാക്കാം. എന്തെങ്കിലും അൺയൂഷ്വൽ നോയ്സ് അല്ലെങ്കിൽ വൈബ്രേഷൻസ് തുടങ്ങിയവ ഒറ്റ നോട്ടത്തിൽ കാണാത്തത് മനസ്സിലാക്കാൻ ടെസ്റ്റ് ഡ്രൈവ് സഹായിക്കും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി, ഈ കാർ നിങ്ങളുടെ സൈസ് ആൻഡ് കംഫർട്ട് പ്രിഫറൻസിന് സ്യൂട്ട് ആകുന്നുണ്ടോ? സീറ്റുകൾ, ഡ്രൈവിംഗ് പൊസിഷൻ, വിസിബിലിറ്റി, ഓവറോൾ എക്സ്പീരിയൻസ് തുടങ്ങിയവ നിങ്ങൾക്കിണങ്ങുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാം. അടുത്തതായി പ്രധാനമായും വരുത്തുന്ന ഒരു മിസ്റ്റേക്കാണ് കാറിൻ്റെ ഹിസ്റ്ററി ചെക്ക് ചെയ്യാതിരിക്കുക എന്നുള്ളത്. യൂസ്ഡ് കാറുകളുടെ ഒളിഞ്ഞിരിക്കുന്ന സീക്രട്ടുകൾ മനസ്സിലാക്കാൻ അവയുടെ ഹിസ്റ്ററി റിപ്പോർട്ട് നമ്മെ സഹായിക്കും. നമ്മൾ ഏത് കാർ വാങ്ങാൻ പോയാലും നോ ആക്സിഡൻറ്റ് ഹിസ്റ്ററി, ഫ്ലഡ് അഫക്റ്റഡ് അല്ല എന്ന് മാത്രമേ കേൾക്കാറുള്ളൂ. എന്നാൽ ശരിയല്ലേ? എന്നാൽ ഒരു വാഹനം കാഴ്ചയിൽ എങ്ങനെ ഇരിക്കുന്നു എന്ന് നോക്കി എന്തൊക്കെ കാര്യങ്ങളിലൂടെ അത് കടന്നുപോയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ കറണ്ട് ഓണർ എല്ലാ കാര്യങ്ങളും നമ്മളോട് വെളിപ്പെടുത്തുമെന്ന് വിചാരിച്ചു നിൽക്കാനും കഴിയില്ല. ആക്സിഡൻറ്റ് ഹിസ്റ്ററി, ഓണർഷിപ്പ് ഹിസ്റ്ററി, ഓഡോമീറ്റർ റീഡിങ്സ്, മോഷ്ടിക്കപ്പെട്ട വാഹനങ്ങൾ, ഫിനാൻഷ്യൽ ആൻഡ് ലീഗൽ സ്റ്റാറ്റസ് തുടങ്ങിയവ നമുക്ക് ഹിസ്റ്ററി ചെക്ക് ചെയ്യുന്നതിലൂടെ അറിയാൻ കഴിയും. അടുത്തതായി, നോട്ട് കമ്പയറിംഗ് ഡിഫറൻറ്റ് ഫിനാൻഷ്യൽ ഓപ്ഷൻസ്. കാർ ലോൺ ഒരു വലിയ ഫിനാൻഷ്യൽ എഗ്രിമെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ അത് എടുക്കുന്നതിന് മുൻപേ ഏതെല്ലാം രീതിയിൽ നമുക്കിവ ലഭിക്കുന്നു എന്ന് മനസ്സിലാക്കിയിരിക്കണം. കറക്റ്റായിട്ടുള്ള ഡീൽ സൈൻ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ഒരുപാട് പണം ലാഭിക്കാൻ പറ്റും. ഇൻട്രസ്റ്റ് റേറ്റ് എത്രയാണ്, കാലാവധി എത്രയാണ്, EMI, എന്തെങ്കിലും ഹിഡൻ ചാർജസ് ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കണം. ഇല്ല എങ്കിൽ ഒരാവശ്യവുമില്ലാതെ ഒരുപാട് ക്യാഷ് വെറുതെ കൊടുക്കേണ്ടി വരും. ഹൈ പ്രഷർ സെയിൽസ് ടാക്ടിക്സിൽ വീഴുക. സെയിൽസിന് നിൽക്കുന്നവരുടെ
എല്ലാ വാചകങ്ങളിലും വീഴാതിരിക്കുക. എപ്പോഴും ബയ്യിംഗ് പ്രോസസ്സിലെ കൺട്രോൾ നിങ്ങളുടെ കയ്യിൽ തന്നെ ആയിരിക്കണം. നിങ്ങളുടെ അറിവില്ലായ്മ ചിലപ്പോൾ നിങ്ങളെ കബളിപ്പിക്കാൻ ഉപയോഗിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഇൻട്രസ്റ്റ് തോന്നിയ മോഡലിനെ കുറിച്ച് മാക്സിമം അറിവ് നേടുക. മാർക്കറ്റ് വാല്യൂ, നിങ്ങളുടെ ബഡ്ജറ്റ് എന്നിവയെക്കുറിച്ചെല്ലാം കൃത്യമായ ധാരണ ഉണ്ടാക്കുക. ആവശ്യത്തിന് സമയമെടുത്ത് മാത്രം തീരുമാനങ്ങൾ എടുക്കാം. കൃത്യമായിട്ടുള്ള അറിവും പേഷ്യൻസും ഉപയോഗിച്ച് നിങ്ങൾക്ക് ഹൈ പ്രഷർ സെയിൽസ് ടാക്ടിക്സിനെ നേരിടാം. അതുവഴി അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാം. പർച്ചേസിംഗ് അൺനെസസറി ആഡ്ഓൺസ്. നിങ്ങളൊരു ഡീലർഷിപ്പിൽ നിന്നാണ് വാഹനം വാങ്ങുന്നതെങ്കിൽ അവർ ചിലപ്പോൾ അഡീഷണൽ തിങ്സ് എന്തെങ്കിലും ഓഫർ ചെയ്തേക്കാം. ഇങ്ങനെയുള്ള ആഡ്ഓൺസ് വാങ്ങുന്നതിന് മുൻപേ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ, ഡ്രൈവിംഗ് ഹാബിറ്റ്സ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് കൃത്യമായി അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ ഒരു കാര്യവുമില്ലാതെ നിങ്ങളുടെ ക്യാഷ് ചെലവാകുന്നതാണ്. ഫോർഗെറ്റിംഗ് ടു ചെക്ക് ഫോർ റീകോൾസ് ആൻഡ് സേഫ്റ്റി ഇഷ്യൂസ്. കാർ മാനുഫാക്ചറേഴ്സ് അവരുടെ വാഹനങ്ങളിൽ എന്തെങ്കിലും ഇഷ്യൂസ് കണ്ടുപിടിച്ചാൽ സാധാരണയായി മോഡലുകൾ റീകോൾ ചെയ്യാറുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഇങ്ങനെയുള്ള റീകോളുകൾ ഒരു തവണ മാത്രമേ കമ്പനികൾ ഉടമകളെ അറിയിക്കാറുള്ളൂ. നിങ്ങൾ വാഹനം വാങ്ങാൻ പോകുന്ന ഉടമകൾ ഈ കോൾ അവഗണിച്ച ഒരാളാണെങ്കിൽ ആ ഇഷ്യൂ ഇപ്പോഴും വാഹനങ്ങളിൽ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഈ ഡീറ്റെയിൽസ് തീർച്ചയായും ചെക്ക് ചെയ്തിരിക്കണം. എങ്ങനെയൊക്കെ ഇത് ചെക്ക് ചെയ്യാം? ഒഫീഷ്യൽ വെബ്സൈറ്റുകൾ ഉപയോഗിക്കാം. നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന മോഡലിൻ്റെ ഡീറ്റെയിൽസ് മാനുഫാക്ചറേഴ്സിൻ്റെ ഒഫീഷ്യൽ സൈറ്റുകളിൽ ലഭ്യമായിരിക്കും. ആ മോഡലിന് എന്തെങ്കിലും റീകോൾസ് ഉണ്ടോ എന്ന് അവിടെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ബേസിക് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കാം. സിമ്പിളായിട്ടൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി ഈ ഡീറ്റെയിൽസ് ഒക്കെ എടുക്കാവുന്നതാണ്. സോ ഇനി നിങ്ങളൊരു യൂസ്ഡ് കാർ വാങ്ങാൻ പോകുകയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് യാതൊരു കുഴപ്പവും ഇല്ല എന്ന് മനസ്സിലാക്കി നിങ്ങളുടെ സ്വപ്ന വാഹനം സ്വന്തമാക്കുവാൻ സാധിക്കട്ടെ.